Hi friends, ഇവിടെ നമ്മൾ നോക്കുന്ന ഒരു ഫൈനൽ ആൻസർ കേയാണ് സ്റ്റെനോഗ്രാഫർ കെ എസ് ഐ ഡി സി ലിമിറ്റഡ് ഈ ഒരു വിഭാഗത്തിൽ 8/10/2020 നടന്ന എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കേയാണ് 35/2020 ആണ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ അപ്പോൾ ഇതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഈസ് അസോസിയേറ്റഡ് വിത്ത് 5th generation ഇ പ്രോം സ്റ്റാൻഡ്സ് ഫോർ Electrically erasable, programmable, read-only memory. Which is not a computer classification? Max frame computers. Which is the language that the computer understands the execute directly without translation? Machine language. A number of letters that appears little below the Normal test is called subscript. By pressing F12, which of the following will happen? Save as dialog box will appear. In which change case option is used for capitalize the first letter of each word in the selection? Title case. Which of the following word processor come first? Word star. In Excel, the intersection of row and column is known as cell. Which one of the following is not a valid data type in Excel? Character. MS Excel 2007, which menu displays sort and filter option? Data. Which one is horizontal alignment? All of this. Left, right, center. In MS PowerPoint, the slide orientation button can be found in the design. The file extension of a PowerPoint presentation is .ppt. Slide sorter can be accessed from which menu? View. Which option can be used to set custom timelines for slides in a presentation? Rehearsal. A web address is also called URL. Which is the slowest Internet connection service? Dial-up service. Junk mail is also called spam. Which of the following is required to create an HTML document? Text editor. Cotton and Gadi are comfortable dress materials. The word underlined in the sentence is Verb. On the way to airport, we met -one-eyed man. Select the correct missing article. A. What is your occupation? The sentence is interrogative sentence. Add the correct question tag. Let us go to a drama Shall we? Choose the correct reporter sentence. Where do you work? The policeman asked. The policeman inquired where I worked. Find out the gerund in the following sentence. Swimming is her favorite hobby. Swimming. Change into passive voice. The attendant opened the door. The door was opened by the attendant. Select the correct phrase proposition. The brave soldier died fighting his country. On behalf of. Choose the correct phrasal verb. I can his behavior. Put up with. Complete sentence. If you had attended the coaching question. ഒരു ക്ലോക്കിൽ സമയം 11:40 ആകുമ്പോൾ കണ്ണാടിയിൽ അതിൻ്റെ പ്രതിബിംബത്തിൽ കാണിക്കുന്ന സമയം എത്ര
പന്ത്രണ്ട് ഇരുപത്. ബാറ്റ് എന്ന വാക്ക് 85 എന്നും ബോൾ എന്നത് 18 എന്നും എഴുതാമെങ്കിൽ വിക്കറ്റ് എന്ന വാക്ക് എങ്ങനെ എഴുതാം? 19. 4, 7, 13, 25-97 എന്ന ശ്രേണിയിൽ വിട്ടുപോയ സംഖ്യ ഏത്? 49. 4 സെൻറ്റിമീറ്റർ വശമുള്ള ഒരു സമചതുരക്കട്ടയുടെ മുകൾ ഭാഗം മുഴുവൻ ചായം പൂശി 1 സെൻറ്റിമീറ്റർ വശമുള്ള ചെറിയ സമചതുരക്കട്ടകളാക്കി മുറിക്കുന്നു എങ്കിൽ ചായമൊന്നുമില്ലാത്ത എത്ര ചെറിയ സമചതുരക്കട്ടകൾ ഉണ്ടാകും? 8. മാസത്തിൽ 40 രൂപ വീതം അടച്ച് 1.5 വർഷത്തിൽ തീർക്കാവുന്ന ഒരു വായ്പ 1 വർഷം കൊണ്ട് തീർക്കാൻ മാസം എത്ര രൂപ വീതം അടയ്ക്കണം? 60. ഞങ്ങളിൽ പകുതിയും അതിൻ്റെ പകുതിയും ഒന്നും ചേർന്നാൽ 199 ആകും എങ്കിൽ ഞങ്ങൾ എത്ര? 72. 1 വരിയിൽ അണിനിൽക്കുന്ന മുന്നിൽ നിന്നും 8-ാമതും പിന്നിൽ നിന്നും 37-ാമതുമാണ് എങ്കിൽ ആ വരിയിൽ എത്ര പേരുണ്ടാകും? 44. അരുൺ വീട്ടിൽ നിന്നും 4 കിലോമീറ്റർ നേരെ വടക്കോട്ട് നടന്നു. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് 6 കിലോമീറ്റർ മുന്നോട്ട് നടന്നു. അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് 4 കിലോമീറ്റർ മുന്നോട്ട് നടന്നു. വീട്ടിൽ നിന്നും ഇപ്പോൾ അരുൺ എത്ര അകലെയാണ്? 10 കിലോമീറ്റർ. 48 - 12 - 4 + 6 - 2 × 3 എത്ര? 18. ഒറ്റയനെ കണ്ടെത്തുക. 4. വാട്ട് ടൈപ്സ് ഓഫ് സ്ട്രോക്സ് ആർ എക്സ്പ്ലോഡൻസ്? സ്ട്രെയിറ്റ് സ്ട്രോക്സ്. വാട്ട് ഈസ് പർട്ടിക്കുലർ വിത്ത് സ്ട്രോക്സ് ഇൻ ഷോർട്ട് ആൻഡ് വിച്ച് ആർ നോട്ട് റിട്ടൺ അപ്വേർഡ്? തിക് സ്ട്രോക്സ്. നെയിം ദ സൗണ്ട് വിച്ച് ഈസ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ വവൽസ്? ഓ. ഇന്റർവെയിനിങ് വവൽസ് മീൻസ് വവൽസ് ഒക്കറിങ് ബിറ്റ്വീൻ 2 സ്ട്രോക്സ്. ഗീവ് ആൻ എക്സാമ്പിൾ ഫോർ യൂസിങ് എൻ ഹുക്ക് ഇൻ അഡ്വാൻസ്ഡ് ഫ്രൈസോഗ്രഫി. ഓൾഡർ ദാൻ. വിച്ച് ഡിസൈഡ്സ് ഇൻ പൊസിഷൻ ഓഫ് ഔട്ട്ലൈൻ ഇൻ ഷോർട്ട് ഹാൻഡ്? ഓവൽ. ഗീവ് ആൻ എക്സാമ്പിൾ ഫോർ യൂസിങ് ഡബ്ലിംഗ് പ്രിൻസിപ്പിൾ ഇൻ അഡ്വാൻസ്ഡ് ഫ്രൈസോഗ്രഫി. മൈ ഡിയർ സാർ, വാട്ട് ഈസ് സൗണ്ട് ഓഫ് ഇനീഷ്യൽ ലാർജ് സർക്കിൾ ഇൻ ഷോർട്ട് ഹാൻഡ്? SW. വിച്ച് ഫോം ഓഫ് ഔട്ട്ലൈൻ ഈസ് യൂസ്ഡ് ഇൻ ഷോർട്ട് ഹാൻഡ്? ബ്രീഫ്. വാട്ട് ഈസ് ദ മെയിൻ ഫീച്ചർ ഓഫ് ചൈ ഇൻ ഷോർട്ട് ഹാൻഡ്? ലൈറ്റ് ആൻഡ് ഡൗൺ സ്ട്രോക്ക്. വിച്ച് ഈസ് എ പ്ലേസ് ഡിഫ്തോങ്സ് സൈൻ ഈസ് നോട്ട് മാർക്ക്ഡ്? സെക്കൻഡ് പ്ലേസ് ഓഫ് ദി സ്ട്രോക്ക്. Which is the word included in trifonts? Science. Which type of N is used in the word downhill? Stroke N. Which is the word included in dot H? Uphill. Name the R used before the stroke M. Downward R. Which type of L used after N and NG? Downward. Write an example for doubling principle. Some other. Which word is not included in suffixes? Compare. Write an example for advanced phraseography. Rate of interest. Which word is not included in prefixes? Mutine. വ്യഞ്ജന രേഖകളിൽ ഗതിയെ അടിസ്ഥാനമാക്കി ല, ള, ഷ, ഴ രേഖകൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ദ്വിമുഖ രേഖകൾ. സ്വരങ്ങളിൽ എ രേഖപ്പെടുന്ന അടയാളം ഏതാണ്? സൂക്ഷ്മ ബിന്ദു. ഒരു രേഖയുടെ ആദ്യം രേഖ കഴിഞ്ഞ് അം, ആം എന്നിവ വന്നാൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെ? ഒന്നാം സ്വരസ്ഥാനത്ത് ചെറു വൃത്തം. മലയാളം ഷോർട്ട് ഹാൻഡിൽ നാമങ്ങൾ തിരിച്ചറിയുന്നത് എങ്ങനെ? അവക്കിടയിൽ 2 ചെറിയ വരകളിടണം.
മലയാളം ഷോർട്ട് ഹാൻഡിൽ ഉൾപ്പെടാത്തത് ഏത്? ബിന്ദു, ഹ, ഹ ബിന്ദു. ബിന്ദു സ്വരസ്ഥാനത്ത് വാകാര ചിഹ്നം വന്നാൽ ഉപയോഗിക്കുന്ന ചന്ദ്രകല ഏതാണ്? ഇടംഗതി. രണ്ട് നേർരേഖകൾ യോജിപ്പിക്കുമ്പോൾ ഇടയിൽ സാവർത്തം വന്നാൽ എങ്ങനെ എഴുതണം? കോൺ ആകൃതിയാണെങ്കിൽ. കോണിന് പുറത്ത് വരുന്ന രീതിയിൽ. സ്റ്റാർ, അണ്ഡാകൃതിയിലുള്ള വൃത്തം, ഒരു രേഖയുടെ എത്ര ഭാഗമായാണ് എഴുതുന്നത്? 2/3. ആദ്യ ഹുക്കുകൾ ഇൽ വക്രരേഖയിൽ എങ്ങനെ രേഖപ്പെടുത്തുന്നു? ആദ്യം വലിയ ഹുക്കിട്ട്. വക്രരേഖയിടുന്ന ഹുക്കിൽ ഉൾപ്പെടാത്തത് ഏത്? ഫ, വ ഹുക്ക്. ഷെൽ രേഖ എഴുതുന്ന രീതി എങ്ങനെയാണ്? മേൽപോട്ട്. മധ്യഭാഗത്ത് വരുന്ന ല ള രേഖ എഴുതുന്നത് എങ്ങനെയാണ്? മേൽപോട്ടോ കീഴ്പോട്ടോ? മേൽപോട്ട് എഴുതുന്ന നേർരേഖ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ര റ വന്നാൽ എങ്ങനെ എഴുതണം? മേൽപോട്ട്. ബഹുവചനങ്ങൾക്ക് മലയാളം ചുരുക്കെഴുത്തിൽ എന്ത് അടയാളം ഉപയോഗിക്കുന്നു? 2 അടയാളം. കം, കോ, കൺ തുടങ്ങിയവ ഏത് ഭാഷയിലെ ശബ്ദങ്ങൾക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്? ഇംഗ്ലീഷ്. എഴുത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി കീഴ്പോട്ടോ മേൽപോട്ടോ എഴുതുന്ന രേഖയിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഷ, ഴ രേഖ. വാക്കുകൾ കൂടുതൽ ചുരുക്കി എഴുതുന്ന രീതിയിലുള്ള വാക്കേതാണ്? പോസ്റ്റ്മാൻ. ചുരുക്കെഴുതിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത്. പെൻസിൽ അധികം അമർത്തി എഴുതണം. വെട്ടുപത രേഖ ഉദാഹരണം താഴെ പറയുന്നതിൽ ഏതാണ്? ക്യാപ്റ്റൻ തമ്പി. വാക്കുകൾ ചുരുക്കി എഴുതുമ്പോൾ മധ്യഭാഗത്ത് സാവർത്തം കഴിഞ്ഞു വരുന്ന ഏത് രേഖയാണ് എഴുതാത്തത്? ട രേഖ. ടൈപ്പ്റൈറ്ററുകൾ എത്ര വിധം? ഈഗസ്നോടോ ക്വസ്റ്റ്യാണ്. ഒരു ഫുൾ സ്കാപ്പ് ടൈപ്പ്റൈറ്റർ മെഷീനിൽ ഒരു വരിയിൽ ടൈപ്പ് ചെയ്യുവാൻ സാധിക്കുന്ന അക്ഷരങ്ങൾ എത്ര? 80 മുതൽ 100 വരെ. ടൈപ്പ്റൈറ്ററിൻ്റെ അടിയിലുള്ളതും കീബോർഡിനെ നിയന്ത്രിക്കുന്നതുമായ നോബ്. ടച്ച് റെഗുലേറ്റർ. കാരേജിൻ്റെ ഇടത്തേറ്റത്തായി തമ്പുവിലിന് താഴെ സ്ഥിതി ചെയ്യുന്ന ലിവറിൻ്റെ പേര്. വേരിയസ് ലൈൻ സ്പേസ് ലിവർ. ടൈപ്പ് ചെയ്യുന്നതിനിടയിൽ ഒരു വാക്കിന് അടിവരയിട്ട് മാർജിനിൽ ക്യാപ്സ് എന്ന് കൊടുത്താൽ വാക്ക് മുഴുവനായും ക്യാപിറ്റൽ ലെറ്ററിൽ അടിക്കുക. അപ്പോസ്ട്രോഫി ഉപയോഗിക്കുമ്പോൾ മുന്നിലും പിന്നിലും. സ്പേസ് വിടരുത്. അക്കങ്ങൾക്ക് സ്ഥാനനിർണയം ചെയ്യുവാൻ കോമ ഉപയോഗിക്കുമ്പോൾ അതിനുശേഷം സ്പേസ് വിടരുത്. ഒരു സർക്കാർ ഉത്തരവ് ടൈപ്പ് ചെയ്യുമ്പോൾ പരാമർശം ടൈപ്പ് ചെയ്യുന്ന ദവിടെ തീയതിക്ക് ശേഷം. ഒരു അർദ്ധ ഔദ്യോഗിക കത്ത് ടൈപ്പ് ചെയ്യുമ്പോൾ പ്രേക്ഷകന്റെ അഡ്രസ്സിൻ്റെ സ്ഥാനം കത്തിൻ്റെ ഇടത് മാർജിൻ കയറി. ഡിയർ സാർ എന്ന സല്യൂട്ടേഷൻ ഉപയോഗിക്കുന്നത്. ബിസിനസ് ലെറ്റർ. മെയിൻ സ്പ്രിങ്ങിനെ കാരേജുമായി ബന്ധിപ്പിക്കുന്നത്. ടെൻഷൻ സ്ട്രാപ്പ്. കീബോർഡുകൾ എത്ര തരം? ഈ ക്വസ്റ്റ്യനും ഒഴിവാക്കി ക്വസ്റ്റ്യനാണ്. മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡിൽ ണ എന്ന അക്ഷരത്തിൻ്റെ അപ്പർ കീയിൽ കിട്ടുന്ന അക്ഷരം ഇൺ. കവറിന് മുകളിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുന്നത്. മുകളിൽ ഇടത്ത്. ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു വാക്കിന് അടിവരയിട്ടാൽ ഉദ്ദേശിക്കുന്നത്. ഇവയൊന്നുമല്ല. ടൈപ്പ് ചെയ്യുമ്പോൾ അടുത്ത പാരഗ്രാഫ് ആണെന്നറിയുന്നതിനുള്ള ചിഹ്നം. ഈ ഒരു ചിഹ്നം. പിൻകോഡിൻ്റെ പൂർണ്ണരൂപം. പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ. ഒരു ഔദ്യോഗിക കത്തിൽ ഉപയോഗിക്കുന്ന കോംപ്ലിമെൻ്ററി ക്ലോസ്. യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി. ആശ്ചര്യചിഹ്നത്തിന് ശേഷം വിടേണ്ട സ്പേസ്. 2. മലയാളം ടൈപ്പ്റൈറ്ററിൽ ബാക്ക് സ്പേസ് കൊടുക്കുമ്പോൾ കാരേജ്. അര സ്പേസ് വലത്തേക്ക് നീങ്ങുന്നു.